ദൈവത്തിൻ്റെ അതിപരിശുദ്ധനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മർക്കോസ് എഴുതിയ സുവിശേഷം 2 ആരംഭിക്കുന്നത് ഒരു സംഭവ കഥയോടുകൂടിയാണ്. ചില ദിവസം കഴിഞ്ഞ ശേഷം അവൻ പിന്നെയും കഫർണഹൂമിൽ ചെന്നു. അവൻ വീട്ടിലുണ്ടെന്ന് ശ്രുതിയായി. ഉടനെ വാതിൽക്കൽ പോലും ഇടമില്ലാത്തവണ്ണം പലരും വന്നുകൂടി. അവൻ അവരോട് തിരുവചനം പ്രസ്താവിച്ചു. അപ്പോൾ 4 ഒരു പക്ഷപാതക്കാരനെ ചുമന്ന് അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. പുരുഷാര നിമിത്തം അവനോട് സമീപിച്ച കൂടായികയാൽ അവൻ ഇരുന്ന സ്ഥലത്തിൻ്റെ മേൽപ്പുര പൊളിച്ച് തുറന്ന് പക്ഷപാതക്കാരനെ കിടക്കയോടെ ഇറക്കി വച്ചു. യേശു അവരുടെ വിശ്വാസം കണ്ടിട്ട് പക്ഷപാതക്കാരനോട്, മകനെ, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. നമുക്ക് ഏവർക്കും പരിചിതമായ ഒരു വേദഭാഗം. ദൈവവചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് നാം കണ്ണോടിക്കുമ്പോൾ ജീവിതത്തിലും ചിന്താഗതികളിലും വിശ്വാസത്തിലും വ്യത്യസ്തത പുലർത്തിയവരെ നമുക്ക് കാണുവാൻ കഴിയും. അവരുടെ വ്യത്യസ്തതയാകട്ടെ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിനും പ്രത്യേക അംഗീകാരത്തിനും കാരണമായിത്തീരും. ഇവിടെ വാതിൽക്കൽ പോലും ഇടമില്ലാത്തവണ്ണം യേശുവിൻ്റെ അഭിഷേകത്താലും വചനത്താലും സ്വാധീനിക്കപ്പെട്ട് ഒരു വലിയ പുരുഷാരം ആ ഭവനത്തിൻ്റെ മുമ്പിൽ തടിച്ചുകൂടിയിരിക്കുകയാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് തൻ്റെ സ്നേഹിതനോടുള്ള സ്നേഹവും ആ തീഷ്ണതയും നിമിത്തമായിരിക്കാം ഈ 4 ചേർന്ന് ഈ പക്ഷവാദ രോഗിയെ യേശുവിൻ്റെ അടുക്കിലേക്ക് എത്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, തമ്പുരാന്റെ അടുക്കൽ എത്തുന്നതിന് അവർക്ക് തടസ്സമായി നിൽക്കുന്നത് ഒരു വലിയ പുരുഷാരമാണ്. ഇന്ന് നമുക്കെവിടെയും ഈ പുരുഷാരത്തെ കാണുവാൻ കഴിയും. യേശുവിൻ്റെ അടുക്കലേക്ക് നമുക്ക് എത്തുവാൻ സാധ്യമല്ല. അവിടെ തടസ്സമായി പുരുഷാരം നിൽക്കുകയാണ്. യേശുവിനെ കാണണമെങ്കിൽ ദൈവാലയത്തിനകത്ത് കയറിയാൽ യേശുവിനെ കാണുവാൻ സാധ്യമല്ല. കാരണം തമ്പുരാൻ ഇന്ന് ദേവാലയത്തിന് പുറത്താണ്. ഇന്ന് പലരും യേശുവിനെ സമീപിക്കുവാൻ തടസ്സമായി നിൽക്കുന്നത് ചിലപ്പോൾ സ്വഭാവനത്തിലുള്ളവരോ അല്ലെങ്കിൽ സമൂഹത്തിലെ പ്രമുഖരോ ചാർച്ചക്കാരോ ഒക്കെ ആയിരിക്കാം. കിടക്കയിൽ ചുമന്നുകൊണ്ടുവന്ന പക്ഷവാത രോഗിക്ക് യേശുവിൻ്റെ അടുത്ത് വരുവാൻ ഒരു പക്ഷേ മുൻവാതിൽക്ക് നിൽക്കുന്നവർ അനുമതി നൽകി കാണില്ല. യേശുവിനോടൊപ്പമുള്ളവരെന്ന് അഭിമാനിക്കുന്ന ഇന്നത്തെ പല ആത്മീയ മണ്ഡലങ്ങളിലും ഇത്തരത്തിലുള്ള നിലപാടുകൾ എടുക്കുന്നവരുണ്ട്. കഷ്ടതയിൽ ഇരിക്കുന്നവരോട് മനസ്സലിയുവാനോ അവരെ അംഗീകരിക്കുവാനോ തയ്യാറാവുന്നില്ല. വിശ്വാസത്തിന്റെ ആഴത്തിൽ നിന്ന് ആ പുരുഷന്മാർ, അവരെയാണ് നാം സമ്മതിക്കേണ്ടത്, നിരാശരായി മടങ്ങുവാൻ തയ്യാറല്ല. 4 ചെറുപ്പക്കാരാ. ചിലതിനെ മാറ്റി എഴുതണമെങ്കിൽ ചില ചെറുപ്പക്കാർ എഴുന്നേറ്റേ പറ്റുകയുള്ളൂ. അടുത്ത ബന്ധങ്ങളാൽ ആയാൽ പോലും ചിലത് പൊളിച്ചുകൊണ്ട് യേശുവിനോട് അടുക്കുവാൻ തയ്യാറാകുന്നവർക്ക് അത്ഭുതം കാണുവാൻ കഴിയും. അതുവരെ ആരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ലാത്ത ഒരു വ്യത്യസ്തതയാണ് യേശുവിന്റെ മുമ്പിൽ തങ്ങളുടെ സ്നേഹത്തിന് വേണ്ടി ചെയ്യുവാൻ അവർ തയ്യാറായത്. ഒരുപക്ഷെ ആ വീട്ടുടയവനോട് പോലും അവർ അനുവാദം ചോദിച്ചു കാണുകയില്ല. നിമിഷ നേരങ്ങൾ കൊണ്ടാണ് മേൽക്കൂര മാറ്റുന്നത്. രോഗിയെ യേശുവിന്റെ മുൻപിൽ എത്തിക്കുന്നു. പ്രിയമുള്ളവരെ, വിമർശിക്കുവാനും വിധിക്കുവാനും മാത്രം തയ്യാറായി നിൽക്കുന്ന യഹൂദന്മാരുടെയും പരീശന്മാരുടെയും നടുവിലേക്ക് ഇറങ്ങി വരുന്ന കിടക്കയും അതിൻ്റെ പിന്നിൽ വ്യാപരിച്ച വിശ്വാസവും കണ്ടപ്പോൾ യേശുനാഥൻ ഒരുപക്ഷെ ഉള്ളത്തിൽ സന്തോഷിച്ചു കാണും. പിന്നെ അവിടെ നടക്കുന്നത് അത്ഭുത സൗഖ്യമാണ്.
പാപത്തിന്റെ മേലും രോഗത്തിന്റെ മേലും ഒരുപോലെ അധികാരമുള്ളവൻ അത് വെളിപ്പെടുത്തേണ്ടതിന് പക്ഷപാതക്കാരനോട് കിടക്കയെടുത്ത് നടക്കുവാൻ കൽപ്പിക്കുകയാണ് ചെയ്തത്. നാലു പേരുടെ വിശ്വാസം. ഇതുവരെ നടന്നിട്ടില്ലാത്ത ഒന്ന് യേശുവിലുള്ള വിശ്വാസത്തോടെ ചെയ്ത ആ നാലു പേരിൽ നിശ്ചയമായും തമ്പുരാന്റെ കണ്ണുകൾ ഒരുപക്ഷെ ഉടക്കിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ആത്മാവിന്റെ ഇടപെടൽ അനുസരിച്ച് വ്യത്യസ്തതയോടെ ചിന്തിക്കുന്നവരെയും ചുവടുകൾ വെക്കുന്നവരെയും യേശുവിന് ഇന്നും ഇഷ്ടമാണ്. നമുക്കറിയാം, കൽപ്പാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കുക എന്ന് കൽപ്പിച്ചാൽ കർത്താവ് വെള്ളം എന്തിന്, വീഞ്ഞല്ലേ അവിടെ ആവശ്യമെന്ന് പറയുന്ന ശുശ്രൂഷകരെ അല്ല ഇന്ന് ദൈവത്തിന് ആവശ്യം. അവരവിടെ അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ അവിടെ അന്ന് വെള്ളം വീഞ്ഞായി മാറുകയില്ലായിരുന്നു. അവിടുത്തെ വാക്കുകളിൽ മറഞ്ഞിരിക്കുന്ന അത്ഭുതങ്ങൾ അളക്കുവാൻ നാം ആരുമല്ല. മറിച്ചൊരു ചോദ്യം ബാല്യക്കാരുടെ അല്ലെങ്കിൽ ഈ ശിഷ്യന്മാരുടെ ഭാഗത്ത് നിന്നുണ്ടാകരുതെന്ന് ആഗ്രഹിച്ചത് കൊണ്ടാ മറിയ അവരോട് പറയുന്നത്, അവൻ കൽപ്പിക്കുന്നത് മാത്രം നിങ്ങൾ ചെയ്യുക. വീര്യമുള്ള വീഞ്ഞിനെ പകരുവാൻ ആ അത്ഭുതം കൊണ്ട് കഴിഞ്ഞു. ഇവിടെ നാലു പേരുടെ വിശ്വാസത്താൽ ഒരു വലിയ രോഗസൗഖ്യം ഉണ്ടാവുകയാണ്. മേൽക്കൂര പൊളിക്കുവാൻ തക്ക വിശ്വാസം. പക്ഷവാതക്കാരൻ സൗഖ്യപ്പെടുന്നു. ഇത് നമുക്ക് ഒരു പ്രത്യേക ചിന്തയാണ് ഇന്നത്തെ ദിവസം നമുക്ക് തരുന്നത്. ഒരു നിസ്സഹായനായ മനുഷ്യന് വേണ്ടി വീടിന്റെ മേൽക്കൂര പോലും പൊളിക്കുവാൻ തോന്നിയ വിശ്വാസം, അതാണ് യാക്കോബ് പറയുന്നത്. തന്റെ രണ്ടാം ലേഖനത്തിൽ പ്രത്യേകം വാക്യം പറയുകയാണ്. അതിന്റെ 26-ാമത്തെ വാക്യം, ആത്മാവില്ലാത്ത ശരീരം നിർജീവമായിരിക്കുന്നത് പോലെ പ്രവൃത്തി ഇല്ലാത്ത വിശ്വാസവും നിർജീവമാകുന്നു. പ്രിയമുള്ളവരെ, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമാണ്. അതുകൊണ്ട് ദൈവകരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. ആ നാലു പേരുടെ വിശ്വാസം പോലെ നമുക്കും വ്യത്യസ്തമായി ചിന്തിച്ചുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് അടുത്തു ചെല്ലാം. ഈ പുതിയ ദിവസത്തെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ആമേൻ.